നമ്മുടെ വർക്ക്ഷോപ്പിൽ ധാരാളം കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നതാണ്. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കര എന്തോ ഒരു സൗണ്ട് കേൾക്കുകയാണ്, എന്താണെന്ന് അറിയില്ല എന്നുള്ളൊരു കാര്യമായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ ഈ വീൽ ബെയറിംഗ് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് കൂടുതൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ഈ വീൽ ബെയറിംഗ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നിങ്ങൾ കൂടുതലും ആളുകൾ വണ്ടി ഓടിക്കുന്നവർ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വർക്ക്ഷോപ്പുകാർക്കൊക്കെ ഇത് നിസാരമായിട്ട് മനസ്സിലാവും. അവർക്ക് വേണ്ടിയിട്ടല്ല, വണ്ടി ഓടിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. ഞാനത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ടയർ അയച്ചു വെച്ചിട്ട് കറക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒച്ച അതിൽ നിന്ന് കേൾക്കും. ഈ ഒരു സൗണ്ട് തന്നെയാണ് വണ്ടി ഓടിക്കുമ്പോൾ പല വേരിയേഷനിലായിട്ട് നമുക്ക് സൗണ്ട് മാറി തോന്നിക്കുക. നിങ്ങളിപ്പോൾ ആ വീഡിയോയിൽ കണ്ടെന്ന് പറഞ്ഞാൽ ടയർ അയച്ചു വെച്ചേക്കുന്ന സമയത്ത് അങ്ങനെ വരുന്ന സൗണ്ട്. ഇനി അതല്ലെങ്കിൽ റൺ ചെയ്യണ സമയത്ത് സ്പീഡ് കുറയുമ്പോൾ സൗണ്ട് കുറയും, സ്പീഡ് കൂടുമ്പോൾ സൗണ്ട് കൂടും. ഇപ്പോൾ ഒരു 60-70 കിലോമീറ്റർ സ്പീഡ് ആയിക്കുമ്പോൾ നല്ല റോട്ടിൽ കൂടെ ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു സൗണ്ട് വരും, ഒരു കൂന്ന ഒച്ച പോലെ വരും. പിന്നെ അല്ലെങ്കിൽ ഒരു എയറോപ്ലെയിൻ പോകുന്ന പോലത്തെ സൗണ്ട്. അങ്ങനെയുള്ള സൗണ്ട് വരുന്നത് വീൽ ബെയറിങ് പോയി കഴിയുമ്പോഴുള്ള ഒച്ചയാണ്. ഇനി വീൽ ബെയറിങ് സമയത്ത് മാറിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അങ്ങനത്തെ ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ വീൽ ബെയറിങ് പൊട്ടിയ ഒരു അവസ്ഥയാണ്. ഇനി പൊട്ടിയിട്ട് മാറിയില്ലെങ്കിൽ ടയർ വരെ ചിലപ്പോൾ ഊരി പോയേക്കാം, ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ സൈലൻസർ ലീക്ക് ഉണ്ടെങ്കിലും നമ്മൾ റൺ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സൗണ്ട് വരും. പക്ഷെ അതിൽ എന്താ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തിയിട്ട് കഴിയുമ്പോഴും സൗണ്ട് വരും. പക്ഷെ വീൽ ബെയറിങ്ങിന്റെ സൗണ്ട് അങ്ങനെ വരത്തില്ല.